ഹലോ ഗൈസ്, അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത എന്നെ കുറേ ഹാപ്പി ആക്കിയിട്ടുള്ള ഒരു ദിവസത്തേക്കാണെങ്കിലും ഞാൻ ഒരുപാട് ഹാപ്പി ആയിട്ട് ഇരുന്നിട്ടുള്ള കുറേ മെമ്മറബിൾ ആയിട്ടുള്ള മെമ്മറീസ് ഉള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. അതായത് നമ്മുടെ 6-ാം നമ്പർ ഷൂട്ട് ചെയ്ത സ്ഥലമില്ലേ, അവിടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ അവിടെ വന്നിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി. എനിക്ക് ഇവിടെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇവിടെ വരുന്ന സമയത്തൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന സമയത്ത് തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അകത്ത് കയറി തിരിച്ചിറങ്ങി വന്നപ്പോൾ ഉള്ള ഭയങ്കര തിരക്കാണ് ഗൈസ്. എന്താ നിർത്തില്ല, എന്തോ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ചേട്ടാ അതിലേക്ക് ഓടുന്നുണ്ടായിരുന്നു ഷൂട്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ കണ്ടിട്ട് പയ്യെ പുറത്തിറങ്ങി വന്നിട്ട് ഞാൻ ചെരുപ്പൊക്കെ തപ്പിയെടുത്തു. പിന്നെ ഞാൻ അപ്പുറത്തെ സൈഡിലേക്ക് പോയിട്ടോ. അങ്ങനെ അവിടെയും കൂടെ പോയി നോക്കിയിട്ട് വരാമെന്ന് കരുതി. അങ്ങനെ അവിടെ പോയപ്പോഴത്തേക്ക് ഇവിടത്തേനും കാട്ടി ഫോട്ടോഷൂട്ട് അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ കപ്പിൾസ് അല്ല, അവിടെ ഒരു അച്ഛനും മകനുമാണ് കേട്ടോ. മകന് വേണ്ടിയിട്ട് അച്ഛൻ സ്വന്തം ഫോണിനകത്ത് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും കണ്ടിന്യൂസ്ലി എടുത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രസമായിരുന്നു ഇത് കാണാൻ. പിന്നെ സ്റ്റെയർ കണ്ടപ്പോൾ എനിക്ക് തല കറങ്ങിയിട്ട് ഞാൻ ആ വഴി ഇറങ്ങിയില്ല ഗൈസ്. പിന്നെ അച്ഛൻ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ അതും വായി നോക്കിയിട്ട് നിന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഓട്ടോച്ചോട്ടം വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഓട്ടോ വന്നു.